വിശുദ്ധ ലൂക്കാസ് ഒരു സാഹിത്യകാരനാണ്. അദ്ദേഹത്തിന്റെ ഒരു ചെറുകഥ ഇപ്രകാരമാണ്: വളരെ സ്നേഹത്തോടെ കഴിയുന്ന ഒരു അമ്മയും മകനും. കുറച്ച് നാളുകൾക്ക് ശേഷം ഈ മകൻ അമ്മയുടെ യാത്ര പറഞ്ഞ് സൈനിക സേവനത്തിനായിട്ട് പോവുകയാണ്. അങ്ങനെ പോയി കുറേ നാളുകൾക്ക് ശേഷം ഈ അമ്മയ്ക്കൊരു ടെലഗ്രാം കിട്ടുന്നുണ്ട്. യുദ്ധഭൂമിയിൽ വെച്ച് സ്വന്തം മകൻ കൊല്ലപ്പെട്ടുവെന്ന വിവരം. അത് കേൾക്കുന്ന മാത്രയിൽ ഈ അമ്മ തകർന്നു പോകുന്നുണ്ട്. തുടർന്ന് ഈ ഗ്രന്ഥകാരൻ പറഞ്ഞു വെക്കുന്നു, ഈ അമ്മ കരഞ്ഞുകൊണ്ടേയിരുന്നു. അതോടൊപ്പം ഈ അമ്മ ഒരു കാര്യം കൂടി പറയുന്നുണ്ടായിരുന്നു, ഒരു നിമിഷത്തേക്കെങ്കിലും എൻ്റെ ഈ മകനെ ഒന്ന് ജീവനോടെ കാണാൻ പറ്റിയിരുന്നെങ്കിൽ. അങ്ങനെ ദിവസവും ഈ പ്രാർത്ഥനയും പല്ലവിയുമായിട്ട് ഈ അമ്മ മുന്നോട്ട് പോയി. ഒരിക്കലൊരു മാലാഖ പ്രത്യക്ഷപ്പെട്ട് ഈ അമ്മയോട് പറഞ്ഞു, അമ്മേ, അമ്മയുടെ മകനെ ജീവനോടെ ഞാൻ കാണിച്ചു തരാം, പക്ഷേ ഒരു ചോദ്യം, ഏത് പ്രായത്തിലുള്ള മകനെയാണ് അമ്മയ്ക്ക് കാണേണ്ടത്? അമ്മയുടെ മകൻ യുദ്ധഭൂമിയിൽ വെച്ച് കൊല്ലപ്പെടുന്ന സമയത്ത് മകന് 30 വയസ്സാണ് പ്രായം. ആ പ്രായത്തിലുള്ള മകനെ കണ്ടാൽ മതിയോ? അതോ മറ്റെല്ലാ മാതാപിതാക്കളെയും അസൂയപ്പെടുത്തിക്കൊണ്ട് സമ്മാനവും വാങ്ങി സ്റ്റേജിൽ നിന്നും പുഞ്ചിരിയോടെ കടന്നു വരുന്ന ആ മകനെ അമ്മയ്ക്ക് കാണണമോ? ഈ ചോദ്യം ഒരിക്കലും പ്രതീക്ഷിക്കാത്ത അമ്മ ഒന്ന് പകച്ചു പോകുന്നുണ്ട്. തുടർന്ന് വീണ്ടും മാലാഖ ചോദിക്കുന്നു, അമ്മയോട് യാത്ര പറഞ്ഞ് സൈനിക സേവനത്തിന് പോയ ആ മകനെ കാണിച്ചു തന്നാൽ മതിയോ? അതോ അമ്മയുടെ മടിയിൽ മോട കാട്ടി ചിരിച്ചുകൊണ്ട് തുള്ളിച്ചാടാനായിട്ട് ആഗ്രഹിച്ചുകൊണ്ട് കിടക്കുന്ന ആ പൊന്നോമന മകനെ അമ്മയ്ക്ക് കാണണമോ? ഈ അമ്മ തെല്ലൊന്ന് ആലോചിച്ചതിന് ശേഷം മറുപടി പറയുന്നു, ഈ മകനെ ഒന്നും എനിക്ക് കാണണ്ട, മറിച്ച് ഞാൻ പറയുന്ന ആ മകനെ എനിക്കൊന്ന് കാണിച്ചു തരാമോ? ഒരിക്കൽ ഞാൻ ഉമ്മറപ്പടിയിൽ നിൽക്കുമ്പോൾ എൻ്റെ മകൻ എൻ്റെ കൂട്ടുകാരുമൊത്ത് കളിക്കുന്നത് ഞാൻ കാണുന്നുണ്ട്. അതുവരെയും കാണിക്കാത്ത ഒരു കുസൃതി അവൻ അവൻ്റെ ജീവിതത്തിൽ കാണിക്കുന്നു. അത് കണ്ട മാത്രമേ ഞാൻ തകർന്നു പോകുന്നുണ്ട്. എൻ്റെ മകൻ എനിക്ക് നഷ്ടപ്പെടുമോ എന്ന ഭയം എന്നെ പിടികൂടുന്നുണ്ട്. ഞാൻ തളർന്ന് ഉമ്മറപ്പടിയിലിരിക്കുമ്പോൾ താൻ ചെയ്ത കുസൃതി തൻ്റെ അമ്മയെ ഒത്തിരി മാത്രം വേദനിപ്പിച്ചുവെന്ന് മനസ്സിലാക്കുന്ന അവൻ എൻ്റെ പക്കലേക്ക് ഓടി വരുന്നുണ്ട്. എന്നെ ഉലയ്ക്കുമാറ് എൻ്റെ കാൽക്കൽ വീണ് കെട്ടിപ്പിടിച്ചുകൊണ്ട് അവൻ കരയുകയാണ്. ആ കരയുന്ന മകനെ വാരിപ്പുണർന്നുകൊണ്ട് ഞാൻ അവൻ്റെ നെറ്റിത്തടത്തിൽ മുത്ത് നൽകുന്നുണ്ട്. എനിക്ക് ആ മകനെ ഒന്ന് കാണിച്ചു തരാമോ? എൻ്റെ മകൻ എനിക്ക് നഷ്ടപ്പെടുമോ എന്ന ഭയത്തിൽ നിന്നും എൻ്റെ മകനെ എനിക്ക് തിരിച്ചു തന്നുകൊണ്ട് എന്നെ സന്തോഷപരിധിയാക്കിയ ആ നിമിഷം എനിക്കൊന്ന് തിരികെ തരാമോ? ആ മകനെ എനിക്കൊന്ന് കാണിച്ചു തരാമോ? പ്രിയമുള്ളവരെ, ചില തിരിച്ചുവരവുകൾ അത്രമാത്രം മനോഹരമാണ്. ബൈബിളിൽ അത്തരത്തിലുള്ള ചില തിരിച്ചുവരവുകൾ നമ്മൾ കാണുന്നുണ്ട്. ദൂർത്തപുത്രൻ്റെ ഭൂമിയിൽ അത്തരമൊന്ന് നമ്മൾ കണ്ടുമുട്ടുന്നുണ്ട്. സ്നേഹപിതാവിനെ ഇട്ടിട്ട് ഇറങ്ങിപ്പോകുന്ന ഒരു ദൂർത്തപുത്രൻ, അങ്ങനെ പിതാവിൽ നിന്നും അകന്നകന്ന് പന്നികൾക്ക് കൊടുക്കുന്ന തവിടെങ്കിലും തിന്നുവാൻ മാത്രം പിതാവിൽ നിന്നും അകന്നു പോകുന്ന ഒരു മകൻ. ആ പന്നിക്കൂട്ടിൽ വെച്ച് എവിടെയോ വെച്ച് ഇവന് നേരിയൊരു പ്രകാശം കിട്ടുന്നുണ്ട്. സ്വന്തം സ്നേഹഭവനം, സ്നേഹമുള്ള പിതാവ്. അങ്ങനെ തിരികെ വരുവാനായിട്ട് ഇവൻ പ്ലാൻ ചെയ്യുന്നു. തിരികെ വന്നു കഴിയുമ്പോൾ അപ്പനോട് എന്താണ് പറയേണ്ടതെന്ന് അവൻ മനഃപ്പാഠമാക്കുന്നുണ്ട്. പക്ഷേ അപ്പൻ്റെ പക്കൽ അണയുമ്പോൾ താൻ മനഃപ്പാഠമാക്കിയത് പറയുന്നുണ്ടെങ്കിലും അത് ശ്രദ്ധിക്കാതെ മകനെ വാരിപ്പുണരുന്ന ഒരപ്പനെ ഈ മകൻ കണ്ടുമുട്ടുന്നുണ്ട്. അതേ പ്രിയമുള്ളവരെ, ചില തിരിച്ചുവരവുകൾ അത്രമാത്രം മനോഹരമാണ്. നമുക്കറിയാം, നഷ്ടപ്പെട്ടത് പോയത് തിരികെ കിട്ടുമ്പോൾ ഉണ്ടാകുന്ന സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. അങ്ങനെ ചില കണ്ടെത്തലുകൾ സുവിശേഷത്തിൽ നമ്മൾ വീണ്ടും കാണുന്നുണ്ട്. നഷ്ടപ്പെട്ടു പോയ ആടിനെ കണ്ടെത്തിയതിനു ശേഷം തോളിലേറ്റ് സന്തോഷം പങ്കിടുന്ന ഒരു ഇടയനും, നഷ്ടപ്പെട്ടു പോയ നാണയം കണ്ടെടുത്തതിനു ശേഷം സന്തോഷം പങ്കുവയ്ക്കുന്ന ഒരു സ്ത്രീയും നമുക്ക് സുപരിചിതരാണ്. എങ്കിലും പ്രിയമുള്ളവരെ, നമുക്കും ചില തിരിച്ചുവരവുകൾ നടത്തിക്കൂടെ? നമ്മുടെയൊക്കെ നഷ്ടപ്പെട്ടു പോയ സ്നേഹബന്ധങ്ങളെ നമുക്കൊന്ന് തിരിച്ചു പിടിച്ചുകൂടെ? നമ്മൾ ഗുഡ് ബൈ പറഞ്ഞ് ഇറങ്ങിപ്പോയ ചില ജീവിതങ്ങളിലേക്ക് നമുക്കൊന്ന് തിരികെ ചെന്നുകൂടെ? നമ്മൾ ഗുഡ് ബൈ പറഞ്ഞ് നമ്മുടെ ഹൃദയത്തിൽ നിന്നും ഇറക്കിവിട്ട ചില മനുഷ്യ ജീവിതങ്ങളെ തിരികെ നമ്മുടെ ഹൃദയത്തിലേക്ക് ക്ഷണിച്ചുകൂടെ? ഈ നോമ്പുകാലം അതിനുള്ളൊരു ഓർമ്മപ്പെടുത്തലാണ്, നഷ്ടപ്പെട്ടതിനെയൊക്കെയും തിരിച്ചു പിടിക്കാൻ.
ഈ തിരിച്ചുപിടിക്കലുകളിൽ ഏറ്റവും മനോഹരമായി എനിക്ക് തോന്നുന്നു പ്രിയമുള്ളവരെ, സ്വന്തം ജീവൻ നൽകി നമ്മളെ സ്നേഹിച്ച നമ്മുടെ തമ്പുരാന്റെ പക്കലേക്ക് തിരികെ വരിക എന്നുള്ളതൊക്കെ തന്നെയാണ്. ക്രിസ്തുവിന്റെ സ്നേഹവും അവന്റെ സഹനങ്ങളും ഒക്കെ സഫലമായി എന്ന്, ഫലവത്തായി തീർന്നുവെന്ന് നമ്മുടെ സ്നേഹബന്ധങ്ങളിലൂടെ നമുക്കൊന്ന് തെളിയിച്ചുകൂടെ. ഈ നോമ്പുകാലം അതിന് നമ്മെ സഹായിക്കട്ടെ. പ്രിയമുള്ളവരെ, നഷ്ടപ്പെട്ടു പോയ സ്നേഹബന്ധങ്ങളൊക്കെയും നമുക്കൊന്ന് തിരികെ പിടിക്കാം. അങ്ങനെ ഈ നോമ്പുകാലം നമുക്ക് അനശ്വരമാക്കാം.